നമസ്കാരം. സ്വർഗീയ സംഗീതധാരയായി നമ്മുടെ മനസ്സിൽ തുടികൊട്ടിപ്പാട്ടായി ഉണരുന്ന ദിവ്യമായ സംഗീതാമൃതധാര ദിവ്യനിലാവായി ആരംഭിക്കുകയായി. രാത്രിയുടെ മടിയിൽ തലചായ്ച്ചുറങ്ങുന്ന നിഷിദിനി പൂവുകളെ തഴുകിത്തലോടുന്ന നിലാവ് എത്ര മനോഹരം! വൃണിതമായ മനസ്സിൽ വൃഥാ ചിന്തകൾ കൂടൊരുക്കി നിരാശയുടെ തീരത്ത് ഏകയായി ഞാനിരിക്കുമ്പോൾ ഞാൻ നിലാവിനോട് ചോദിച്ചു, എന്നും നീ എന്നിൽ നിറഞ്ഞു നിൽക്കുമോ എന്ന്. ഞാൻ അറിഞ്ഞു, നിലാവായി എന്നും പ്രഭതോകി എന്നിൽ നിറയുന്ന ആ വ്യക്തിയെ, എൻ്റെ നാഥൻ, എൻ്റെ ആത്മസഖി, എന്നിൽ എന്നും തെളിയുന്ന എൻ്റെ പ്രാണനാഥൻ, ഞാൻ ഈ നിലാവിൽ അവനായി കാത്തിരിക്കുന്നു.
പ്രകാശമായ യേശുവേ, അവിടുന്ന് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി വന്നു. എൻ്റെ പ്രഭാതങ്ങളെ ദീപ്തമാക്കുവാൻ അവിടുന്ന് എൻ്റെ പ്രാണനിൽ സൂര്യനായി ഉദിക്കണമേ. എൻ്റെ ശോകവും മൂകമായ ഭയങ്ങളും അകന്നു പോകുന്നത് അവിടുന്ന് പകരുന്ന പ്രത്യാശയിലാണ്. സത്യപ്രകാശമായ യേശുനാഥൻ്റെ ദർശനം പകരുന്ന വിസ്മയഭാവങ്ങളോടെ ഹിന്ദി ഭാഷയിൽ ഒരു മനോഹര ഗസൽ ഗാനം. प्रभु के
പകൽ രാത്രിയുടെ മടിയിൽ തലചായ്ച്ചുറങ്ങി നിഷീദിനി പൂക്കൾ മെല്ലെ കണ്ണു തുറന്നു. അമ്പരച്ചെരുവിൽ മേഘക്കൂട്ടങ്ങൾ ആരെയോ തേടി യാത്രയായി. ഞാൻ അവരോട് ചോദിച്ചു, വർഷമായി നിങ്ങളൊന്നെന്നിൽ പെയ്യുമോ, മാരിവില്ലായി ഒന്നെൻ്റെ മനസ്സിൽ തെളിയുമോ, നിങ്ങളൊരിക്കൽ ദൂതിവാഹികളായി തീർന്നതല്ലേ, ഒരിക്കൽ കൂടി അണിഞ്ഞൊരുങ്ങി എൻ്റെ നാഥൻ്റെ ആഗമനത്തിൽ തേരായിത്തീരുമോ. മെല്ലെ തലയാട്ടി യാത്രയായ ആ മഴമേഘക്കൂട്ടങ്ങൾ പാടിയകന്നത് ഇന്നും എൻ്റെ മനസ്സിൽ ഒരായിരം സ്വപ്നങ്ങളായി മിഴി തുറന്നു. വർഷമാണ്.
കിടന്നൊരു തമ്പുരുവായിരുന്നു ഞാൻ. എൻ്റെ ആത്മാവിൻ്റെ രാഗമായി, താളമായി, സ്നേഹം പൊഴിയുന്ന നാദമായി നീ എന്നിൽ നിറഞ്ഞപ്പോൾ എന്നിൽ നിറഞ്ഞത് സ്വർഗീയ സംഗീതധാരയായിരുന്നു. ഒഴുകുന്ന പുഴയുടെ താളമായി, ഇളം തെന്നിലിൻ്റെ ഈണമായി, താരിലും തളിരിലും ഒഴുകിത്തലോടുന്ന സാന്ത്വനസ്വരമായി എന്ന് എന്നിൽ നീ നിറയുമെങ്കിൽ ഞാൻ എത്ര ധന്യയായി. നാദ, ഞാൻ ഇന്നും നിനക്കായി കാത്തിരിക്കുന്നു.
മാസത്തിൻ്റെ പുത്തൻ തലങ്ങളിലേക്ക് നയിച്ച ദിവ്യനിലാവ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി പുതിയ ശീലുകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി. No.